നാളികേരമില്ല. അപ്പോൾ തന്നെ എടുക്കണ്ട് കറി ഉണ്ടാക്കാൻ. കുലുങ്ങുന്നുണ്ടോ? എങ്ങോട്ടോ കണി ഇവിടെ കണി നല്ല കുലുങ്ങുണ്ട്. ഇപ്പൊ തോട്ടിൽ വെള്ളം വന്നിട്ട് ഇപ്പൊ കുറച്ചധികം ഇതുവരെ ഇല്ലേന്ന്. ഇപ്പൊ വന്നതാണ്, പുഴയിൽ വന്നതാണ്. ഇപ്പൊ കണ്ടാലിലൊക്കെ ഒരു വെള്ളം വന്ന് അത് കാണിച്ചെടുത്താണ്. വെള്ളം കാണിച്ചെടുക്കും. അപ്പൊ ഇതാണ് തോട്ടിൽ വെള്ളം വന്നാല് നല്ല രസമാണ്. ഇപ്പൊ ഇത് വൈകുന്നേരമാണ് കേട്ടോ, ബാങ്ക് കൊടുക്കാനായിക്കണേ. അപ്പൊ ഇതുവരെയും കുറച്ച് വെള്ളമുള്ളായിരുന്നു, ഇപ്പൊ കുറേ വന്നതാണ്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മഗ്‌രിബിൻ്റെ ഒക്കെ നേരത്ത്, മഗ്‌രിബാണിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടത്, തോട്ടിൽ വെള്ളം വന്നതും നാളികേരം ഒലിച്ചു വന്നതും പിന്നെ അലക്കും ഒക്കെ കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ്. രാവിലെ ഞാൻ 2 പലക ഉണ്ട് കേട്ടോ ഇവിടെ. പലകമ്മ കൊണ്ടുവന്ന് വെച്ച് കറിക്കുള്ള മുരിങ്ങയൊക്കെ ഊരാണ്, മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കലടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ബോറടിക്കുന്നുണ്ടോ? ഞാൻ എന്താ പറയുക, പിന്നെ പാട്ടൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ പാടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അതിനൊന്നും ടൈം കിട്ടിയില്ല. അപ്പം എന്നാൽ പിന്നെ ഡയമണ്ട് ലൈഫ് തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയൊക്കെ മൂപ്പിച്ചുങ്ങാണ്ട്, പിന്നെ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ചിട്ട് നാളികേരൊക്കെ അരച്ചിട്ട് അങ്ങനെയുള്ള കറികൾ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫ് വരട്ടിയതുണ്ടെങ്കിൽ ആ കറി, ഇപ്പോൾ മോര് കറീനെ പോലുള്ളൊരു ടേസ്റ്റുള്ള കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ പിന്നെ മുരിങ്ങ തോരനായിട്ടും താളിപ്പായിട്ടും ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 3-4 പ്രാവശ്യം ഞങ്ങൾക്ക് ഇലക്കറികൾ ഇവിടെ കഴിക്കും. അപ്പോൾ ഇത് പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇലക്കറി കഴിക്കണമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് മുരിങ്ങ താളിപ്പ് കുറച്ച് വെള്ളത്തിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതായത് ഇലക്കറിയൊക്കെ നമ്മൾ നല്ലതുപോലെ കഴിക്കണം. മുരിങ്ങയൊക്കെ കഴിക്കണത് നല്ല തലമുടിക്കും നമ്മളെ കണ്ണിനും സ്കിന്നിനും ഒക്കെ നല്ലതാണ് കേട്ടോ. മുരിങ്ങയിലൊക്കെ ഒരുപാട് വൈറ്റമിനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിക്കാം. അപ്പോൾ ഞാൻ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം പണിയെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കൂട്ടുകാർ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ കറി. നമ്മളെ കുഞ്ഞി കുടുക്ക അടുപ്പത്ത് വെച്ചിട്ട്, അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചൂടായിട്ട് ഉലുവയും കടുകും പൊട്ടിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ മോര് കറി ഉണ്ടാക്കും പോലെ. പിന്നെ കറിവേപ്പിൻ്റെ നല്ലോണം കുറച്ച് ഉണക്കമുളകും, അതായത് വറ്റൽ മുളക് അതിലിട്ട് ഇളക്കിയിട്ട്, ഇനി കുറച്ച് ചെറിയ ഇഞ്ചി ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയതും കൂടി വേണം. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം. ഇപ്പം നമ്മൾ കറിവേപ്പിൻ്റെലയും ഉണക്കമുളകും ഇഞ്ചിയും ആദ്യം ഉലുവയും കടുകും പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കണ്ട സാധനങ്ങളൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി ആ ഇഞ്ചിൻ്റെ പച്ചമണം മാറുന്നത് വരെ കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെലയും മുളകും പെട്ടെന്നുണ്ടല്ലോ. എന്നിട്ട് പിന്നെ കുറച്ച് നാളികേരമാണ് അരച്ചത്. അതിൽ നമ്മൾ നല്ല ജീരകവും ഒരു ചെറിയ ഉള്ളി 2 വെളുത്തുള്ളിപ്പൊടി അരച്ച് നാളികേരം അരച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചാറുക്ക് നല്ലോണം വാളൻ പുളി കഴുകിയ പുളിയാണ് പിഴിഞ്ഞത് പാരുന്നത് കേട്ടോ. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നാളികേരം അരച്ചിക്കണ അതിൽ കുറച്ച് നല്ല ജീരകവും 2 പിന്നെ അല്ലി വെളുത്തുള്ളിയും 1 അല്ലി ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്താണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ഒരു പുളിഞ്ചാറാണ് കേട്ടോ. ഞങ്ങളിതൊരു പുളിഞ്ചാറ് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ മോരില്ലെങ്കിൽ ഇങ്ങനെ ഒരു പുളിഞ്ചാറ് വെക്കും. ഈ ഒരു പുളിഞ്ചാറ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ബീഫ് വരട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു അടിപൊളിയാവും കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് ബീഫ് വരട്ടിക്കൊക്കെ പറ്റണ പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പച്ചമുളകിന് പകരം ഉണക്കമുളകാണ് ഇട്ടിക്കണം. അപ്പോൾ എരിവുള്ള ഉണക്കമുളകാണ്. നിങ്ങൾക്ക് പച്ചമുളക് ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കറിവേപ്പിൻ്റെലയും ഉണക്കമുളകും ഇങ്ങനെ വഴറ്റുമ്പോൾ ആദ്യം കുറച്ച് ആ ഇഞ്ചിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പുളിങ്കറി നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപ്പൊക്കെ നോക്കി ഇനി തിളച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിയേക്കാം. അപ്പോൾ ഇന്ന് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വീഡിയോ ആണ് ഇട്ടെടുത്തിക്കുന്നത്. അപ്പോൾ എന്നും ഞാനിങ്ങനെ വീഡിയോ ഇടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ അതാണ് ഇട്ടെടുത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ
മോര് കറീൻ്റെ നല്ല വാസന ഉണ്ടാവും. ഉലുവയും കടുവൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെയും വറ്റൽമുളകും ഇഞ്ചിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേഗം വന്ന് ഞാൻ തളമീൻ എടുത്തുകൊണ്ട് അത് ഞാൻ തളമീൻ കഴുകാൻ വേണ്ടിയിട്ട് ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം തിരുമ്പി കഴുകി മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പൊരിച്ചു അതിനൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പുളിങ്കറിക്ക് ഈ മീൻ ഉണക്കമീൻ പൊരിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ പലവക വാങ്ങിയിരുന്നു കേട്ടോ. തലേന്ന് കുഞ്ഞാണി പലവക കൊണ്ടുവന്നിരുന്നു കേട്ടോ. ബീഫിൻ്റെ ഇറച്ചിൻ്റെ എല്ലു ഇറച്ചി ഉണ്ടല്ലോ അത് വെച്ചിക്കണ് പൂളിക്ക് ചായക്കടി. കപ്പ 2 ഉണ്ടായിരുന്നു, നല്ലോണം വെന്ത് വരങ്ങണ കപ്പ. അതാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കിയത്. അപ്പം മീൻ പൊരിച്ച് കഴിഞ്ഞൊക്കെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, നല്ലോണം എരിവും ഉള്ളതും ഇല്ലാത്ത പച്ചമുളക് കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുറച്ചും കൂടി ഇതിലേക്ക് മെഴുക്ക് പറന്നുങ്ങാണ്ട്, അതായത് വെളിച്ചെണ്ണ പറന്നുങ്ങാണ്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ആ ഉണക്ക മീനും ഈ മുളകും പിന്നെ മോര് കറിയും മതി കേട്ടോ. ചോറുണ്ണാൻ വേറെ ഒരു കറിയും വേണ്ട. അപ്പം അത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ആ പുളിങ്കറിക്ക് ഉണക്കമുളകും ഈ മുളക് പൊരിച്ചതും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ പുളിങ്കറി പിന്നെ പപ്പടം കാച്ചിയതും കൂടെ വേണ്ട, അപ്പോഴുള്ളൂ കൊഷിയാവുക, നല്ല ടേസ്റ്റ് ആവുക. അപ്പോൾ കണ്ടില്ലേ ഞാൻ പച്ചമുളക് നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് കീറി അതിൻ്റെ ഉള്ളിൽ കൂടെ ഉപ്പൊന്നും നിറച്ചിട്ടില്ല. ഞാൻ ഉപ്പ് കുറച്ച് വാരി വെതറിയിരിക്കുകയാണ്. അപ്പോൾ ഉപ്പ് കയറരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ രാവിലെ ചായക്കടിക്ക് കപ്പ ഉണ്ടാക്കിയെന്ന്, അത് ഞാൻ കുക്കറിൽ ഉണ്ടാക്കി വെറുതെ ഉടച്ചതിക്ക് ഒഴിവാക്കി വെച്ചതാട്ടോ. അത് പിന്നെ ഞങ്ങൾക്ക് വീഡിയോയിലൊന്നും കാണിച്ചു തന്നില്ല. കുറേ വീഡിയോ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. എന്നും ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യല്ലേ, അപ്പോൾ നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അത് പൊളിക്കണതും കഴുകുന്നതും വാരണതും അതൊക്കെ ഇപ്പോൾ നമുക്ക് അറിയണ കാര്യങ്ങളല്ലേ. അപ്പോൾ ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കപ്പ കാണിക്കുന്നത് എന്താണെന്ന് അറിയാം, നല്ല വെന്ത് വെണ്ണ നെയ്യ് പോലെ ആയിട്ടുണ്ട് കേട്ടോ ഈ കപ്പ. അപ്പോൾ എന്താണെന്നറിയില്ല, ഈ കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലു ഇറച്ചി വെച്ച ബീഫിൻ്റെത് ഇട്ടുകാണ്ട് ഈ കപ്പ അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ആവും. അപ്പം നിങ്ങൾക്കൊക്കെ അത് കണ്ടിട്ട് ബുദ്ധിയായിട്ടുണ്ടാവും. അപ്പം അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ശരിക്കും സാധാ ബീഫ് നല്ല ഇറച്ചിയല്ല, എല്ലു ഇറച്ചിയും കൂടെ ഉള്ളതാണേ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് നല്ല ഇഷ്ടമാവും ഇങ്ങനത്തെ ഇറച്ചി. എനിക്ക് ഇങ്ങനത്തെ ഇറച്ചിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. 3-4 കഷ്ണമൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ നല്ല ഇറച്ചി കഷ്ണമാണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിക്കും. ഇത് എല്ലും കൂടെ ഉള്ളതാണ്, ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കപ്പയും ഇതും കൂടി ബീഫും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചൂടാണ്, അപ്പോൾ ഒന്ന് ആറിയിട്ടത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കട്ടൻ ചായ. അപ്പം നിങ്ങളൊക്കെ ചായ കുടിച്ചോന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞങ്ങൾ കട്ടൻ ചായ തന്നെയാണ് അധികം ഉണ്ടാക്കുക. ഈ ഒരു ഗ്ലാസ് ചായ തന്നെ ഉള്ളൂ കേട്ടോ രാവിലെ കുടിക്കുക. അത് കുറേ ചായ ഒന്നും കുടിക്കൂല, ഒരു ഗ്ലാസ് തന്നെ കുടിക്കുള്ളൂ. പിന്നെ ദാഹം മാറിയിട്ടില്ലെങ്കിൽ വെള്ളം കുടിക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഉള്ളതാണ് ഇട്ടത്. ഉച്ചയ്ക്ക് ശേഷം നമ്മളെ ഇന്നലെ ഇവിടെ കുറച്ച് ഗസ്റ്റുകൾ വന്നിരുന്നു കേട്ടോ. ഗസ്റ്റുകൾ അറിയാൻ പറ്റൂല, ഇവിടുന്ന് വന്നു പോയതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചക്ക കൊണ്ടാട്ടം പൊരിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആ ചക്ക കൊണ്ടാട്ടം ആ എണ്ണ ഉണ്ടായിരുന്നു, ആ എണ്ണയിൽ തന്നെ കുറച്ചുകൂടെ ചക്ക കൊണ്ടാട്ടം പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന ടൈമിൽ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണ ചക്ക പൊരിച്ചത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഇട്ടേക്ക് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ ഇത് കരിയിട്ടോ. പക്ഷെ ഇത് നല്ലോണം മുരിമുരി ആവാൻ വേണ്ടി ഞാൻ നല്ലോണം ഒന്ന് മുരിച്ചെടുക്കുകയാണ്. നല്ല അങ്ങോട്ട് മുരിഞ്ഞെടുത്താൽ അതൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കരിഞ്ഞു എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷെ ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇനിയിപ്പോൾ ഞാനിങ്ങനെ ചെയ്യണ പോലെ ഇനി ചക്ക ഉണ്ടാവുമ്പോൾ ഇതുപോലെ ഉണക്കി ഒന്ന് പൊരിച്ചെടുത്ത് നോക്കുകൊണ്ട് കേട്ടോ. അതല്ല നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ ഈ അടുത്തെങ്ങാനും വരികയാണെങ്കിൽ ഞാനിങ്ങനെ ചക്ക പൊരിച്ച് തരും. എൻ്റെ വീട്ടിൽ ഞാൻ ഉണക്കി വെച്ചേക്കണം കേട്ടോ. ചക്ക വരികയാണെങ്കിൽ ഞാൻ തരും. ഇപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഞാൻ ഇതിങ്ങനെ പൊരിച്ച് തന്നെയാണ് കൊടുക്കുന്നത് ചായക്ക്. 1-2 വീഡിയോയിൽ ഞാൻ പറയും, നിങ്ങൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇവിടെ വരുന്നവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, നമ്മളെ കുഞ്ഞു സ്വർഗം കാണാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാറുണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കൽ. കടയിൽ നിന്ന് വാങ്ങിയ ബേക്കറി ഒന്നുമല്ല കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചക്ക ഇത് കഴിയോളം തന്നെ കൊടുക്കും. ഞാൻ പിന്നെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചിരുന്നു. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്കിങ്ങനെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കുമ്പോൾ അവരൊന്നും ഇങ്ങനെ ഉണ്ടാക്കൂല. എല്ലാവർക്കും മടിയല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കാനേ. അപ്പോൾ ഈ മടിയില്ലാത്ത എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല മടിയാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ കുഞ്ഞാണിയാക്കാൻ്റെ ഹെൽപ്പും സഹായമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൂ.
പിന്നെ മടി ഉണ്ടാവൂല. നമ്മൾ ശരിക്കും മടിയില്ലാതെ നമുക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും, നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ചക്ക കൊണ്ടാട്ടനാണിത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണ്? നമ്മൾ ബേക്കറി കടയിൽ നിന്നൊന്നും വാങ്ങി കഴിക്കണ ബേക്കറി ഒന്നും കഴിച്ചാൽ അതിനേക്കാളും ഗുണമാണ് ഇതിന് കേട്ടോ. അപ്പോൾ കൂട്ടുകാരി, ഇത് തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ തോട്ടിൽ വെള്ളം പിന്നെയും തട്ടിയിരുന്നു. അപ്പോൾ പിന്നെ വെള്ളം തുറന്നു വിട്ടതാണ്. അപ്പോൾ ഒരുപാട് ചക്കകളും ചവറുകളും പാളയും എല്ലാം അങ്ങനെ ഒഴിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തോട്ടിലേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും ഉച്ചയ്ക്ക് ശേഷമായി വെള്ളം നല്ലോണം കുതിച്ച് വരുന്നുണ്ട്. കൊട്ടപ്പള്ളിൽ നല്ല വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ അനിയത്തി കുത്തുവല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞിരുന്നു തോനെ വെള്ളം വരുമ്പോൾ ഞാൻ മീൻ പിടിക്കാൻ വരേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഓളെ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ എടുക്കണില്ല. അല്ലെങ്കിൽ ഈ ടൈമിൽ ഇങ്ങനെ വെള്ളം വന്ന് മറിയുമ്പോൾ നമ്മൾ വല കുത്തി പിടിച്ചാൽ ഇപ്പോൾ കണ്ടോ നാളികേരം പിന്നെയും ഇന്നലെ എനിക്ക് 2 നാളികേരം കിട്ടിയിട്ടോ, ഇന്നും കിട്ടിയിട്ടോ ഇതടക്കം 2 എണ്ണം. അപ്പോൾ ഇത് പാഡാണെന്ന് തോന്നുന്നു, കനല്ല. അപ്പോൾ എന്താ പറയുക, ഈ സമയത്തൊക്കെ വല ഇങ്ങനെ കുത്തി കൊടുത്താൽ, ആ കനാലിൻ്റെ അവിടെ കുത്തി കൊടുത്താൽ മീനൊക്കെ കുറച്ചൊക്കെ കിട്ടുട്ടോ, കുറേയൊന്നും കിട്ടില്ല. അപ്പോൾ ഓളെ കാണാനില്ല, ഓള് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അപ്പം അതുകൊണ്ട് മീൻ പിടിക്കാൻ പറ്റണില്ല. ഓളെ കയ്യിലാണ് വല. അപ്പം ഞാനിങ്ങനെ തന്നെയാണ്, എന്താ പറയുക, തോട്ടിൽ വെള്ളം ഉണ്ടെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരുമ്പാനും കുത്താനും ഒലുമ്പാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എടുത്തുകൊണ്ട് ഇങ്ങനെ തോട്ടിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ വെള്ളത്തിൻ്റെ സൗണ്ട് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നൊന്നും അറിയില്ല, മനസ്സിലാവുന്നുണ്ടോയെന്നും അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നാളെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.